ബ്രോ ഗംഭീര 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 പെർഫോമൻസ്. അടിപൊളിയായിട്ടുണ്ട്. സീരിയസ് ആയിട്ട് കോമഡിയിലും ടോപ്പ് നോച്ചിൽ തന്നെ ചിരിപ്പിച്ചുള്ളൊരു ഇതല്ലേ. ഇതൊക്കെ പറയാം. പക്ഷെ താങ്ക് യു സോ മച്ച്. പടം എല്ലാവരും കാണുക. പടം നല്ല അഭിപ്രായമാണ് കിട്ടുന്നത്. ഫെബിൻ പറഞ്ഞോ, ഡയറക്ടർക്ക് എന്താ പറയാനുള്ളത്? ഫസ്റ്റ് പടം തന്നെ ഇത്ര മനോഹരമാക്കി തീർത്ത ഫെബിന് എന്റെ വലിയ വലിയ താങ്ക് യു. ഇങ്ങനൊരു ജോണർ ഷിഫ്റ്റ് ആദ്യമുള്ള പോലീസ് ഓഫീസർ അല്ലായിരുന്നു. അതെ, യൂണിഫോമിൽ ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. അത് ഇങ്ങനെ ഭയങ്കര രസമുള്ളൊരു പരിപാടിയല്ലേ കണ്ടിരിക്കാനും. ഭയങ്കര അവസാനം വരെ ഭയങ്കര എൻഗേജിങ് ആയിട്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. താങ്ക് യു സോ മച്ച്. അതൊന്നും പറയാനില്ല.